മലയാളം നമ്മുടെ നാട്ടിലൊരു സ്ഥിരം കാഴ്ചയാണ്. അവരുടെ പങ്ക് അവർ ഭംഗിയായി അങ്ങ് എടുത്തു. സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ ചക്ക വെട്ടുന്ന ഒരു രീതിയുണ്ട്. അതിൽ നിന്നൊരു ചെറിയ മാറ്റമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. വെട്ടാൻ അറിയാത്തവർക്ക് പോലും എളുപ്പമുള്ളൊരു രീതിയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ. അതിൻ്റെ മൂടില് നല്ലൊരു വെട്ട് വെട്ടുക. വരുന്ന ചക്കയിരക്ക് നമുക്ക് തുടച്ചു മാറ്റാം. എന്നിട്ട് നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത കമ്പ് അതിൻ്റെ ചക്കയുടെ കൂഞ്ഞിലേക്ക് ആഞ്ഞടിച്ച് കയറ്റാം, ഒരു പകുതി ദൂരം വരെ. എന്നിട്ട് ആ കോലിൽ പിടിച്ചിട്ട് അതിൻ്റെ തൊലി വളരെ ഈസി ആയിട്ട് നമുക്ക് വെട്ടി മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ സാധാരണ വെട്ടുന്നതിലും 1/4 സമയമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ചക്കയിറക്ക് നമ്മുടെ കയ്യിലോ ശരീരത്തൊന്നും ആവുന്നില്ല. മാത്രമല്ല ചക്ക വെട്ടാൻ അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് വെട്ടിയെടുക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള കുറേ മെച്ചങ്ങളുണ്ട് ഈ രീതിയിൽ ഞാൻ കണ്ടെടുത്തോളം. കൂഞ്ഞലിനോട് ചേർന്നുള്ള ഭാഗം ഓൾറെഡി നമുക്ക് വൃത്തിയാക്കേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പുറത്തെ ഒരു ഭാഗമാണ്, അത് ഉണ്ടെങ്കിൽ നമുക്കൊരു കത്തി ഉപയോഗിച്ച് അതെടുത്ത് മുറിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. എന്നിട്ട് സാധാരണ വറക്കാനുള്ള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് അരിഞ്ഞു മാറ്റാവുന്നതാണ്. നമ്മളെ ഒരു വർഷം മുഴുവൻ ചക്ക സൂക്ഷിച്ചു വെക്കുന്ന കാര്യം ഞാൻ പല വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ചക്ക വെച്ചിട്ട് ഒരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയ ഒരു എപ്പിസോഡ് വരെയുണ്ട്. ഇത് എക്സസ് ആയിട്ട് കിട്ടുന്ന ചക്ക ധാരാളമായി കിട്ടുന്ന സമയത്ത് ഇതുപോലെ പച്ചച്ചക്ക വൃത്തിയാക്കി സിപ്പ് ലോക്കിലടച്ച് സൂക്ഷിക്കാം. അതുപോലെ തന്നെ ചക്കക്കുരുവും വൃത്തിയാക്കി നമുക്ക് പ്ലാസ്റ്റിക് കവറിലോ സിപ്പ് ലോക്കിലാക്കിയിട്ട് സൂക്ഷിക്കാം.
ഇതുപോലെ നമ്മൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇതാ കൃത്യമായിട്ട് നമുക്ക് ഫ്രീസറിൽ അടുക്കി വെക്കാം. കഴിഞ്ഞ വർഷം വെച്ച പച്ചച്ചക്കയാണിത്. നമുക്കൊന്ന് എടുത്ത് തിന്ന് നോക്കാം. വളരെ ഫ്രഷ് ആയിട്ടിരിക്കുന്നു. നേരെ നമുക്കിത് കുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് പഴുത്ത ചക്കപ്പഴം തേനിലിട്ട് വെച്ചതാണ് ഈ കാണുന്നത്. അതേപോലെ ഫ്രഷ്നെസ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ചക്ക വിഭവങ്ങൾ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു മാങ്ങ എപ്പിസോഡ് കാണിച്ചില്ലേ, ആ ഉണ്ടാക്കുന്ന സിറപ്പും കൊണ്ടുള്ള ഐസാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര ഇഷ്ടമാണ്. 2 എപ്പിസോഡും കാണാത്തവരൊന്ന് പോയി കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. സാധാരണ ചക്ക വറക്കാനൊക്കെ വെളിച്ചെണ്ണയാണ്. വെജിറ്റബിൾ ഓയിൽ വേണ്ടവർക്കത് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ചക്ക ഇടുകയാണ്. ഒന്ന് കളറ് മാറി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഉപ്പ് നീരാണ് ഒഴിക്കുക. അത് പാകത്തിന് ഒഴിക്കണം, അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഇത് ഏകദേശം വന്നു. ഇനി നമുക്ക് പെട്ടെന്ന് കോരി മാറ്റാം.